വചനോദയം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18 അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ചു ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യെ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. വചന വിചിന്തനം. വലിയവൻ ഗുരു മാത്രമാണ്. ബാക്കിയുള്ളവർ ആ വലിയ ഗുരുവിൻ്റെ ചെറിയ ശിഷ്യർ മാത്രമാണ്. ചെറിയവർക്ക് മാത്രമേ ഗുരു ആഗ്രഹിക്കുന്നത് പോലെ കുഞ്ഞുങ്ങളാകാൻ സാധിക്കുകയുള്ളൂ. യേശുവിൻ്റെ ശിഷ്യത്തിന് ഗുരുത്വം എന്നാണ് പൊരുൾ. ശിശുത്വം എന്ന വാക്കിന് നിഷ്കളങ്കതയേക്കാൾ കൂടുതൽ അനുയോജ്യം ദൈവത്തിലുള്ള സമ്പൂർണ്ണ ആശ്രയം എന്നാണ്. യേശുവിൻ്റെ അമ്മയായ മറിയവും ദൈവത്തിൻ്റെ മുൻപിൽ ശിശുവാണ്. ശിശുസഹജമായ ദൈവാശ്രയം വെടിഞ്ഞ് സ്വയം വലുതായി ദൈവമാകാനുള്ള മോഹമാണ് ആദിമാതാപിതാക്കൾക്ക് പറുദീസ നഷ്ടപ്പെടുന്നത്. ശിശുവാകാനുള്ള യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനം നഷ്ടപ്പെട്ട പറുദീസ സ്വന്തമാക്കാനുള്ള ഓർമ്മപ്പെടുത്തലായി കാണാം. ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യ ഉണ്ണീശോയുടെ സ്നേഹിതയാകാൻ തക്കവണ്ണം ചെറിയ കുഞ്ഞായി. അങ്ങനെ യഥാർത്ഥ പറുദീസയുടെ മുൻ ആസ്വാദനം ലഭിക്കത്തക്ക രീതിയിൽ ദൈവം അവളെ വലിയവളാക്കി ഉയർത്തി.